പ്രൈസ് ലോർഡ്. നിങ്ങളെ എല്ലാവരെയും ബ്ലെസ്സഡ് മോർണിംഗിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തന്ന വലിയവനായ ദൈവത്തെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നന്ദി പറയാം. എത്ര പേർ പറയും, ഞാൻ നിന്നതല്ല, എൻ്റെ ദൈവം എന്നെ നിർത്തിയതാണ്. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ 2021 മെയ് മാസം 7-ാം തീയതി വരെയും എന്നെയും എൻ്റെ കുടുംബത്തെയും, പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധിയിൽ നിന്നും അനേക പ്രതികൂലത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്ത വലിയവനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാത ചിന്തയിലേക്ക് നമുക്ക് ഒരുമിച്ച് അടുത്തു വരാം. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുക. പ്രിയരെ, പ്രാരംഭവാക്യത്തിലേക്ക്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങളിലേക്ക്. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രൻ എങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. 4-ാമത്തെ വാക്യം, അതിന് അവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനവും കൊണ്ട് ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയരെ, എല്ലാവർക്കും സുപരിചിതമായ വചനമാണ് ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്നത്. പരീക്ഷകന് ഒരു കാര്യം ഉറപ്പിക്കുക എന്നുള്ളതാണ്, നീ ദൈവപുത്രൻ ആണോ എങ്കിൽ. എന്നെ കേൾക്കുന്നവരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഇതേപോലെ പല പ്രാവശ്യം നമ്മോട് വന്ന് പരീക്ഷകൻ ചോദിക്കാറുണ്ട്, ആ വിഷയം നടക്കുമോ, ആ വിഷയം നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമോ, നിന്റെ വഴി തുറക്കുമോ, നിന്റെ ജോലി ലഭിക്കുമോ, നിന്റെ കടബാധ്യതകൾ മാറുമോ, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമോ, നിന്റെ വിഷയങ്ങൾക്ക് മാറ്റമുണ്ടാകുമോ. ദൈനംദിന ജീവിതത്തിൽ അനവധി പ്രാവശ്യം പരീക്ഷകൻ ഇതേപോലെ നമ്മോട് ചോദ്യം ചോദിക്കുന്നതായി എൻ്റെയും നിങ്ങളുടെ ജീവിതം ഒന്ന് ചോദന ചെയ്താൽ തിരിച്ചറിയാൻ കഴിയും. പലതിലും കൂടുതലും പേർ തോറ്റുപോവുകയാണ് ചെയ്യുന്നത്. കാരണം സാഹചര്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ പലരും ഭയപ്പെട്ടു പോകുന്നവരാണ്. ഇനി എങ്ങനെയെന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ വരും. എന്നാൽ എന്നെ കേൾക്കുന്നവരെ, ഇത് ശത്രുവിൻ്റെ വലിയ തന്ത്രമാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ വചനം നാം ശ്രദ്ധിച്ചു നോക്കിയാൽ പാമ്പ് എല്ലാ കാട്ടുജന്തുക്കളെക്കാളും കൗശലമേറിയതായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇത് ഹവ്വായോട് വന്ന് ശത്രു ചോദിക്കുകയാണ്, യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം വാസ്തവമായും തിന്നരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം ഓൾറെഡി ആദത്തോടും ഹവ്വായോടും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വാക്യം ഒന്ന് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 17-ാമത്തെ വാക്യം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം വ്യക്തമായി തൻ്റെ ആദത്തോടും ഹവ്വായോടും പറഞ്ഞിട്ടുണ്ട്, നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ തന്ത്രപരമായി ശത്രു ഹവ്വായോട് ചോദിക്കുകയാണ്, വാസ്തവമായി ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് നാം അനുഭവിക്കുന്ന പ്രതികൂലത്തിൽ, പ്രശ്നത്തിൽ നമ്മോട് തന്നെ ശത്രു ഇതേപോലെ ചോദിക്കും, നിങ്ങൾക്ക് ഈ വഴി തുറക്കുമോ, നിങ്ങൾക്ക് വിടുതൽ നടക്കുമോ, നിങ്ങൾ ഉയർച്ച പ്രാപിക്കുമോ, നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതുമോ. ഇങ്ങനെ അനവധി ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നാം നിരാശപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ
ബൈബിൾ വ്യക്തമായി വിളിച്ചു പറയുന്നു, ദൈവം കരുതുന്നവനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കെ, തൻ്റെ ഹൃദയത്തിലെ ആദാമിന് വേണ്ടിയാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പറുദീസയായ ഏദൻ തോട്ടം ദൈവം ഉണ്ടാക്കിയത്. എനിക്കും നിങ്ങൾക്കും വേണ്ടി വലിയവനായി ദൈവം പൂർണ്ണമായി കരുതിയിട്ടുണ്ട്. പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാണ്. നമുക്ക് വിശ്വസിക്കാം പ്രിയരെ. നമ്മുടെ ജീവിതത്തിനകത്ത് നിൽക്കുന്ന പ്രശ്നത്തിൽ, പ്രതികൂലത്തിൽ, തടസ്സത്തിൽ നമുക്ക് ധൈര്യത്തോടെ പറയാം, ദൈവം കരുതുന്നവനാണ്. നാം കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഇനി മുമ്പിൽ ഒരു വഴിയുമില്ല എന്ന് പറഞ്ഞു വാസ്തവമായി നിന്റെ ദൈവം ജീവിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട്, നീ ദൈവ പൈതലാണോ, നീ ദൈവത്തിൻ്റെ മകനാണോ എന്ന് ചോദിച്ച് വലിയ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്തും. എന്നാൽ യേശു കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനവും കൊണ്ടാണ്. എന്നെ കേൾക്കുന്നവർ, ഈ വചനം ജീവനും ആത്മാവുമാണ്. നാം അനുഭവിക്കുന്ന പ്രതികൂലത്തിൽ, പ്രതിസന്ധിയിൽ ഈ പ്രഭാതം മുതൽ തീരുമാനമെടുത്താട്ടെ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും. ഈ വചനത്തിൻ്റെ മുമ്പിൽ ആ പ്രതികൂലത്തിൽ, പ്രശ്നത്തിൽ വചനം വായിക്കുവാൻ നാം തയ്യാറാകണം. ഹല്ലേലൂയ. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, യാക്കോബിൻ്റെ ലേഖനം 4:7 ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാശിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ദൈവത്തിന് കീഴടങ്ങാം, ദൈവത്തിൽ ഉറച്ചു നിൽക്കാം, എന്നിട്ട് ശത്രുവിനെ എതിർക്കാം, അവൻ നമ്മളെ വിട്ട് ഓടിപ്പോകും. എന്നെ കേൾക്കുന്നവരെ, ഞാനും നിങ്ങളും അനുഭവിക്കുന്ന പരീക്ഷകളിൽ തളരാതെ ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കാമെങ്കിൽ ഒരു സീസൺ നമ്മുടെ മുമ്പിൽ ദൈവം തുറക്കും. ഇത്രയും നാളത്തെ എൻ്റെ മിനിസ്ട്രിയുടെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ മുമ്പിൽ അടഞ്ഞു നിൽക്കുന്ന വഴി തുറക്കാൻ സമയമാകുമ്പോഴാണ് പരീക്ഷകൻ ഒത്തിരി ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്നത്. പൂർണ്ണമായി അതിനെ എതിർക്കാമെങ്കിൽ വരുന്ന മണിക്കൂറിൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല കർത്താവേ, ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. അനേകർ വഴിയടഞ്ഞവരുണ്ട്, നിരാശയിൽ ജീവിക്കുന്നവരുണ്ട്, മനസ്സ് മടുത്തവരുണ്ട്. എന്നാൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാണെന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് തെളിയിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിലും യേശുവിൻ രക്തത്തിലും പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയരെ, ഈ പ്രഭാത സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ ജോയിൻ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അതേപോലെ ഒരു കാര്യം ഓർപ്പിക്കുന്നു, എല്ലാ ദിവസവും സൂമിൽ ആരാധനയുണ്ട്. നിങ്ങളെ ക്ഷണിക്കുന്നു എങ്കിൽ ഈ പ്രഭാതം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഗോഡ് ബ്ലസ് യു. ആമേൻ.